ചെങ്ങന്നൂരിൽ കേരയിലിനെതിരെ പ്രതിഷേധം. പോലീസിനെ നാട്ടുകാർ വഴിയിൽ തടഞ്ഞു. ആത്മഹത്യാ ഭീഷണി മുഴക്കി നാട്ടുകാർ പ്രതിഷേധിക്കുന്നു. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം. കൃഷ്ണമോഹൻ ചേരുകയാണ്. കൃഷ്ണമോഹൻ, വലിയ തോതിലുള്ള പ്രക്ഷോഭം തന്നെയാണ് നമുക്ക് ചെങ്ങന്നൂരിൽ കാണുവാൻ സാധിക്കുന്നത്. അവിടെ നിന്നും ഉദ്യോഗസ്ഥർ മടങ്ങിയിട്ടുണ്ടോ? പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ? എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി? ആ ലക്ഷ്മി, രാവിലെ മുതൽ തുടങ്ങിയ പ്രതിഷേധം ഇപ്പോഴും ഈ മുളക്കുഴയിലെ കിഴുവള്ളൂർ മേഖലയിൽ തുടരുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ മന്ത്രി സജി ചെറിയാന്റെ വീടിന് തൊട്ടടുത്തുള്ള സ്ഥലത്താണ്. ഇവിടങ്ങളിലൊക്കെ ഈ കൂടുതൽ ജനവാസ മേഖലയിലൂടെയാണ് കേരയിൽ കടന്നു പോകാനായി നിർദ്ദിഷ്ട പാത കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരയിൽ വേണ്ടി കല്ലിടുന്നതൊക്കെയും ജനവാസ മേഖലയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രതിഷേധം കടുത്തതും. ഇപ്പോൾ ഇവിടെയുള്ള ഈ പൂതംകുന്ന് കോളനിയിൽ നിവാസികൾ അവരാണ് അല്പസമയം മുൻപ് തീ കത്തിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. അവർ ഈ ടയറുകൾ കത്തിച്ച് റോഡിലിട്ട് പോലീസിനെയും കേരള ഉദ്യോഗസ്ഥരെ അടക്കം കല്ലിടലിന് എത്താതിരിക്കാൻ തടഞ്ഞിട്ടിരിക്കുകയാണ്. വഴിയിൽ ഇപ്പോഴും പോലീസിനും ഉദ്യോഗസ്ഥർക്കും ഈ കോളനിക്കുള്ളിലേക്ക് കയറാൻ കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ താഴ്ഭാഗങ്ങളിലായിട്ട് കേരള ഉദ്യോഗസ്ഥർ കല്ലിട്ടിരുന്നു. ഉച്ചയ്ക്ക് മുൻപ്, ഉച്ചയ്ക്ക് ശേഷം ഒരു സ്ഥലത്ത് പോലും കല്ലിടാൻ തയ്യാറായിരുന്നില്ല. ഇവർ വലിയൊരു പ്രതിഷേധമായിട്ടാണ് ഇവർ രംഗത്തെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ വീടുകളൊക്കെയും പോകുന്ന സാഹചര്യമുണ്ട്? ഞങ്ങളുടെ വീടുകൾ പോകും. ഞങ്ങൾക്ക് അത് ഭയങ്കര വിഷമമുണ്ട്. ഞങ്ങള് കൊച്ചു കുടിലായപ്പോ ഞങ്ങൾ ഇവിടെ വന്ന് താമസം തുടങ്ങിയതാ. 29 വർഷം ഞങ്ങൾ ഇവിടെ താമസമായതാ. ആ ഞങ്ങളുടെ വീടുകളെ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഇതിലെ ഞങ്ങൾക്ക് കേരളവേ വേണ്ട. ഞങ്ങളുടെ മക്കൾ അതിൽ പോകുന്നില്ല. തിരുവനന്തപുരത്തൊന്നും ഞങ്ങൾ പോകുന്നില്ല, കണ്ണൂരും പോകുന്നില്ല, കാസർഗോഡും പോകുന്നില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അത് വിടുന്നുമില്ല. വലിയൊരു പ്രതിഷേധം രാവിലെ ഉണ്ടായിരുന്നു. നിങ്ങളെ വീടുകളൊക്കെയും മുറ്റത്തും അല്ലെ അകത്തുമൊക്കെ കല്ലിടാൻ സാധ്യത ഉണ്ടായോ? ഇല്ല, കേറി ഇതുവരെ സാധ്യതയിലാണ് ഇവർ നിൽക്കുന്നത്. ഇവരിവിടെ നിന്നോണ്ടാ പുറകു കൂടെ ആൾക്കാരെ വിടുന്നുണ്ട് നമുക്ക്. അത് ഞങ്ങൾക്ക് അറിയാം. പുറകുവശത്ത് ആൾക്കാർ കയറി വരുന്നുണ്ട്. ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെ കൂടെ എവിടെ പോകും? അന്നന്ന് കൂലിപ്പണിക്ക് പോയി അന്നന്ന് വീട്ടുജോലി ചെയ്ത് ജീവിക്കുന്നവരാണ് ഞങ്ങളിൽ പലരും. ഞങ്ങൾ എവിടെ പോകും? ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട്, പെൺകുഞ്ഞുങ്ങളെയും കൊണ്ടും, ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങൾ എവിടെ പോകും? വലിയ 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 പ്രതിഷേധമാണ് ആളുകളുടെ ഭാഗത്തുനിന്ന്. സ്ത്രീകളും പുരുഷന്മാരും അടക്കം നിരവധി ആളുകൾ ഇവിടെ ഈ പൂതംകുന്ന് കോളനി പ്രദേശത്ത് ഈ കേരള ഉദ്യോഗസ്ഥരെ അടക്കം ഇങ്ങോട്ട് കയറ്റാതെ പ്രതിഷേധവുമായി രംഗത്ത് നിൽക്കുകയാണ്. എന്തായാലും വലിയ പ്രതിഷേധം വരും. ദിവസങ്ങളിലും ഇത് കടന്നു വേണം മുന്നോട്ട് കേരളിനെ കല്ലിട്ട് മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ പ്രതിഷേധങ്ങളൊക്കെ കടന്ന് കല്ലിടൽ പൂർത്തിയാക്കി പോകുക ഉദ്യോഗസ്ഥർക്കും വെല്ലുവിളിയാണ്. എന്തായാലും വലിയ പ്രതിഷേധം തന്നെയാണ് മുളക്കുഴ മേഖലയിൽ ചെങ്ങന്നൂരിൽ ഇപ്പോൾ തുടരുന്നത്. ഇതുവരെ കണ്ടതിൽ വച്ച് ഉള്ള കേരളയിൽ പ്രതിഷേധങ്ങൾ ഏറ്റവും ശക്തമായ ഒരു പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ ചെങ്ങന്നൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് കൃഷ്ണമോഹനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.